അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇലാ ഹദ്റത്തി റൂഹി നബിയിനാ വശഫീഇനാ വഹബീബിനാ വസയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لا يكلف الله نفسا إلا وسعها لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر.
سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله بسم الله بسم الله والحمد لله الخير وشر بمشيئة الله بسم الله والحمد لله الخير وشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهر يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامه الذي كان منا يا ربنا واعف عنا وامه الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا أستغفر الله رب البرايا ونستغفر الله من الخطايا أستغفر الله رب البرايا
ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا إله لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس
للسيد الفقيه مقدم الشيخ محمد بن علي باعلبي وأصوله وفروعه وكافة ساداتنا آل باعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي حداد بعلوي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضر نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير. إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السد منا لا تحفظ الستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السد منا لا
تحرق ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السر منا لا تحرق ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب حيه لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب حيه لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب حيه لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഓതി ഹദ്ദാദ് റാത്തീബ് നമ്മൾ ഇന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ചൊല്ലിയതിൽ, പറഞ്ഞതിൽ, കേട്ടതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല വിട്ടുപുറത്തു മാഫാക്കി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിന് ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക്, മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദ്രീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമ്മൾ ഇന്ന് മൺമറഞ്ഞു പോയ, പങ്കെടുക്കുന്ന, കേൾക്കുന്ന, സഹായിക്കുന്ന, സഹകരിക്കുന്ന, ലൈക്ക് ചെയ്യുന്ന, എല്ലാ നിലക്കും ശാരീരികവും മാനസികവുമായി സഹായിക്കുന്ന മുഴുവൻ ആളുകളുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിൻ്റെ എല്ലാം മിസ്ലി സവാബിന് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവിടെ എല്ലാവരുടെയും ഖബർ അല്ലാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെ എല്ലാവരും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ആമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. دعني ووصفي آياتي له ظهرت ظهور نار الحراء ليلا على علمي. فالدر يزداد حسنا وهو منتظم وليس ينقص قدرا غير منتظم. فما تطاول آمال المديح إلى ما فيه من كرم الأخلاق والشيم.
آيات حق من الرحمن محدثة قديمة صفة الموصوف بالقدم لم تقترن بزمان وهي تخبرنا عن المعاد وعن عد وعن إرم دامت لدينا ففاقت كل معجزة من النبيين إذ جاءت ولم تدمي محكمات فما يبقين من شبه لذي شقاق ولا يبعين من حكم ما حوربت قط إلا عاد من حربي عد الأعادي إليها ملقي السلم ردت بلاغتها دعوى معارضها رد الغيور يد الجاني عن الحرم لها معاني كموج البحر من مدد وفوق جوهره في الحسن والقيم فما تعد ولا تحصى عجائبها ولا تسام على الإكثار بالسأم قرت بها عين قارها فقلت له لقد ظفرت بحبيل الله فاعتصمي إن تتلها خيفة من حر نار الله أطفأت حر اللظى من بردها الشبيم كأنها الحوض تبيض الوجوه به من العصاة وقد جاءوه كالحمم وكالصراط وكالميزان معضلة فالقسط من غيرها في الناس لم يقم لا تعجبا لحسود راح ينكرها تجاهلا وهو عين الحاذق الفهم قد تنكر العين ضوء الشمس من رمد وينكر الفم طعم الماء من سقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم اللهم صل وسلم وبارك عليه الحمد لله رب العالمين حمدا يوافي نعمه يكافي مزيده يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت ولك الحمد حتى ترضى اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد ارحمنا يا رب سيدنا يا مالك الجبار يا خالق يا رازق يا الله ഞങ്ങൾ ഇത്രയും സമയം പറഞ്ഞതും ചൊല്ലിയതും കേട്ടതുമെല്ലാം ഞങ്ങളിൽ നിന്ന് എല്ലാ തെറ്റുകളും കുറവുകളും അറിവുകളും ഒക്കെ വിട്ടുപുറത്തുന്ന ആഫാക്കിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ ഇതൊക്കെ മിസ്ല സവാബിന് ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റ് അമ്പിയാക്കൾ ഔലിയാക്കൾ ഷുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ അതുപോലെ ഞങ്ങൾ മൺമറഞ്ഞു പോയ ആരെല്ലാം ഉണ്ട് അവരുടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ അല്ലാഹുവേ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റവും റബ്ബേ ഞങ്ങൾക്ക് എല്ലാവർക്കും വിട്ടുപോകത്തിനെയും മാഫാക്കി തരണം റഹ്മാനെ ജീവിക്കുന്ന കാല ഇസ്സത്തോടെ അഭിമാനത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആരോഗ്യം ആഫിയത്തും സമ്പത്തും എല്ലാം നൽകണം റഹ്മാൻ സ്വാലിഹീങ്ങളായ ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ അള്ളാഹുവേ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആരെല്ലാം ഉണ്ട് അവരൊക്കെ എല്ലാവരുടെയും ഹലാല മുറാദുകളൊക്കെ നീ ഹാസിലാക്കി തരണം റഹ്മാനെ ഹാസിലാക്കി തരണം റഹ്മാനെ എല്ലാവിധ ശ്രദ്ധകളിൽ നിന്ന് ഫിത്നകളിൽ നിന്ന് ഫസാദുകളിൽ നിന്ന് ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ മാതാപിതാക്കൾ മക്കൾ തുടങ്ങിയ എല്ലാവരെയും നീ കാക്കണം റഹ്മാനെ അള്ളാഹുവെ സാഹിരീങ്ങളുടെ
സാഹിര്യങ്ങളുടെ സിഹറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം റഹ്മാനെ. ചതിയന്മാരുടെ ചതിയിൽ നിന്ന് നീ കാക്കണം റഹ്മാനെ. കണ്ണേറിൽ നിന്ന്, അസൂയയിൽ നിന്ന്, ഏഷണികളിൽ നിന്ന്, ഫിത്തനക്കാരുടെ ഫസാദിൽ നിന്ന്, എല്ലാ ഷറുകളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, എല്ലാവരെയും സഹോദരിയും എല്ലാവരും നീ കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, കണ്ണീറിനെ തൊട്ടും സിഹറിനെ തൊട്ടും നീ കാക്കണം റഹ്മാനെ. ഇബ്ലീസിന്റെ കെണി വലകളിൽ നിന്ന് ഞങ്ങൾ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. റഹ്മാനായ രാജസയ്യിദായ മാലിക്കുൽ ജബ്ബാറായ അള്ളാഹ്, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് ഹലാലായ മുറാദുകളുടെ എല്ലാം നീ ഹാസിലാക്കി തരണം റഹ്മാനെ. എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി തരണം റഹ്മാനെ. ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. രോഗശൈലിയിൽ കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരുപാട് സഹോദരിമാരുണ്ട്, മാതാപിതാക്കളുള്ളവരുണ്ട്. അള്ളാഹുവെ, നീ പരിപൂർണമായ ആജിലായ ശിഫ നീ നൽകണം റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം നീ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, നീ നല്ല ആഫിയത്തുള്ള ദീർഘായുസ്സ് അവർക്ക് നീ നൽകണം റഹ്മാനെ. ഞങ്ങളൊക്കെ സ്വന്തം കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ള ആരോഗ്യം ആഫിയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. രോഗികളായിരിക്കുന്ന ഹോസ്പിറ്റലിൽ കഴിയുന്ന സഹോദരന്മാർ പരിപൂർണ്ണ ശിഫ നൽകുന്ന റഹ്മാനെ. മാറാവിധ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. മാരകമായ ക്യാൻസർ, ട്യൂമർ, അതുപോലെ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം ഞങ്ങളിൽ നിന്ന് നീ കാക്കണം റഹ്മാനെ. എന്തെങ്കിലും മാരകമായ രോഗാണുക്കൾ ഞങ്ങളുടെ ആരുടെയും ശരീരത്തിലുണ്ടെങ്കിൽ അല്ലാഹു എല്ലാം നീ അതൊക്കാരുടെ വറക്കത്ത് കൊണ്ട് നീ കരിച്ചു കളയുന്ന റഹ്മാൻ. എല്ലാവരും സ്നേഹത്തോടും സന്തോഷത്തോടും ഐക്യത്തോടും കഴിയാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജോലിയിൽ, ഇൽമിൽ, കുടുംബജീവിതത്തിലെ സമയങ്ങളിൽ, ദാമ്പത്യ ജീവിതത്തിലെ സർവ്വ മേഖലകളിൽ ഒരുപാട് ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരുന്ന റഹ്മാനെ. സ്വഭാവം നീ നന്നാക്കി തരുന്ന റഹ്മാനെ. മീമത്ത് തൊട്ട് നീ കാക്കണം റഹ്മാനെ. ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത അവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുന്ന റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾക്ക് നൽകിയ മക്കളെ ഞങ്ങൾക്ക് നല്ലതാക്കി തരുന്ന റഹ്മാനെ. എല്ലാ കണിവലകളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന റഹ്മാനെ. സൽസ്വഭാവികളായ മക്കളാക്കി തരുന്ന റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരുന്ന റഹ്മാനെ. ഞങ്ങൾ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന മക്കളാക്കല്ല റഹ്മാനെ. ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മക്കളാക്കി തരുന്ന റഹ്മാനെ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന മക്കളാക്കി തരുന്ന മക്കളില്ലാത്തവരുണ്ട് അള്ളാഹുവെ, അവർക്ക് നല്ല മക്കളെ നീ നൽകണം റഹ്മാനെ. അള്ളാഹു, ജോലിയില്ലാതെ ഒരുപാട് സഹോദരന്മാർ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവെ, ഹൈറായ ജോലി നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അതുപോലെ വീടില്ലാത്തവരുണ്ട്. അള്ളാഹുവെ, ഹൈറായ വീട് നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, രോഗശമനം നീ നൽകണം റഹ്മാനെ. ഒരുപാട് സഹോദരിമാരുടെ പ്രവാസ ലോകത്തും മറ്റും ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെ വിഷമങ്ങളും പ്രയാസമൊക്കെ നീക്കി റാഹത്തും സന്തോഷവും നൽകണം റഹ്മാനെ. ജോലി നല്ല ബറക്കത്ത് നീ നൽകണം റഹ്മാനെ. അള്ളാഹു, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. പെട്ടെന്ന് കുഴഞ്ഞു പോകുന്ന രോഗങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് സർവ്വ ബാധ്യതകളും ഒക്കെ തീർത്ത് റാഹത്തുള്ള സന്തോഷകരമായ അവസാന കലിമ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് മുത്തനബിയുടെ സുന്ദരമായ പൂമം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ പകലിൽ എന്നോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്തോഷമുള്ള മരണം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ദാരിദ്ര്യത്തെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. ദാരിദ്ര്യം തന്നുകൊണ്ട് ഞങ്ങൾ ഒരാളെയും നീ പരീക്ഷിക്കില്ല റഹ്മാനെ. നിന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരൊന്നും ഞങ്ങൾക്ക് നൽകല്ലോ റഹ്മാനെ. നിന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ഐശ്വര്യം ഞങ്ങൾക്ക് നൽകുകയോ അല്ലാഹ്. നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും സമ്പത്തും മക്കളൊക്കെ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. എല്ലാ സമയത്തും നിന്നെ ഓർത്തുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹു, എല്ലാവിധ ഫിത്നകളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ അള്ളാഹു ഞങ്ങൾക്ക് ഗുണകരമായ മക്കളാക്കി തരണം റഹ്മാനെ. അതുപോലെ ആരെല്ലാം എന്തെല്ലാം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തുകൊണ്ട് എല്ലാവരും ഹലാലായ മുറകൾക്ക് നീ ഹാസിലാക്കി തരണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ നൽകിയ ജോലിയിൽ, നല്ല സമ്പത്തിൽ, സന്താനങ്ങളിൽ, ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ, കച്ചവടത്തിൽ, ബിസിനസ്സിൽ, കുടുംബത്തിൽ, വീട്ടിൽ, വാഹനത്തിൽ, മറ്റെല്ലാ അനുഗ്രഹങ്ങളിലും നീ ഖൈർ ബർക്കത്ത് നീ ഏറ്റിത്തരണം റഹ്മാനെ. റഹ്മത്തിന്റെ കവാടങ്ങൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണം റഹ്മാനെ. ഞങ്ങളെ നീ കൈവെടിയല്ലോ റഹ്മാനെ. അള്ളാഹുവെ, ആര് കൈവെടിഞ്ഞാലും ഞങ്ങളെ നീ അബാകുന്നതിന് ഞങ്ങളെ നീ കൈവെടിയല്ലോ റഹ്മാനെ. ഹബീബായ മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്ന നമ്മുടെ താഷിഖീങ്ങളുടെ മുഹബ്ബീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരും ഉൾപ്പെടുത്തും റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഹബീബായ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തും റഹ്മാനെ. സുറാത്ത് പാലപടി പിന്നിൽ വേദന കടന്ന് സ്വർഗത്തിലെത്തും മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. അള്ളാഹു, സാധുക്കളായ ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ. വളരെ റാഹത്തോടെ അമലുകൾ പൂർത്തിയാക്കാൻ
അമലോ നല്ല കാര്യങ്ങൾ കൊണ്ട് മനസ്സ് തിരിയാൻ നമുക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഒരു ഫിത്നയിലും പെടുത്തല്ല റഹ്മാൻ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد. ഇക്ക പങ്കെടുത്ത എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ വർത്താനം, സുഖല്ലേ? സുഖമാണ് അൽഹംദുലില്ലാഹ്. നിങ്ങൾ എവിടെയെന്ന് പറഞ്ഞു? ഞാൻ എടരിക്കോട്. ആ അബുദാബിയിലുണ്ട്. പരിചയപ്പെട്ടിരിക്കുമ്പോൾ മറന്നുപോയി. ഇടയ്ക്കൊക്കെ ബന്ധപ്പെടണം, അവൻ്റെ ഓർമ്മ ഉണ്ടാവും. അപ്പൊ നിങ്ങള് കൊറേ ആയല്ലോ വന്നിട്ട്. ഞാൻ നാട്ടിൽ പോയത് 40 ദിവസത്തിന് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ. ഈ എക്കോ ഉണ്ട്, ഞാൻ ഇറങ്ങാൻ നിങ്ങൾ നിർത്തിയല്ലേ? നിർത്തണം മൊത്തം തിന്നാ പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് വരും. ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. ദുആ ചെയ്യ്. ഇൻഷാ അല്ലാഹ്. നിങ്ങളൊന്ന്